യൂണിയൻ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷന് പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതിനുശേഷം ആപ്ലിക്കേഷൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. വ്യോമെന്നാണ് യൂണിയൻ ബാങ്കിൻ്റെ പുതിയ അപ്ഡേറ്റ് പ്രകാരം ആപ്ലിക്കേഷൻ അറിയപ്പെടുന്നത്. വ്യോമ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെങ്കിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, അതിനുശേഷം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, വ്യോം യൂണിയൻ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്, അത് എങ്ങനെ ഉപയോഗിക്കാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ യൂണിയൻ ബാങ്കിൽ നിങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ നമ്മൾ വ്യോം VYOM ഇങ്ങനെ നമ്മൾ വ്യോം എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് തന്നെ ഇവിടെ വ്യോം എന്ന് പറഞ്ഞ യൂണിയൻ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ കാണാം. അപ്പോൾ നമുക്ക് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ നമുക്ക് കാണാം. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാളായി. ഇത് നമുക്ക് ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ഇവിടെ കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിക്കഴിഞ്ഞാൽ ഇതാ ഇതുപോലൊരു ഐക്കൺ കാണാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. എന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ഫോൺ കാൾസ് അലോ ചെയ്ത് കൊടുക്കണം, അതായത് ആപ്ലിക്കേഷന് വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് തുടർന്ന് ഉപയോഗിക്കാൻ പറ്റൂ. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഭാഷ തിരഞ്ഞെടുക്കാം. നമുക്ക് മലയാളം വേണമെങ്കിൽ മലയാളം തിരഞ്ഞെടുക്കാം. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ആയിരിക്കും കുറച്ചുകൂടെ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പം. ഞാനതുകൊണ്ട് ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ താഴെയുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ആവശ്യമായിട്ടുണ്ട്. അതായത് നമ്മുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്ന സിം കാർഡ് നമ്മുടെ ഫോണിൽ ആവശ്യമാണ് എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഇൻ്റർനെറ്റ് കണക്ഷനും ആവശ്യമാണ്. ഇത് രണ്ടും നമ്മൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ടിക്ക് മാർക്ക് കാണാം. ഐ അക്സെപ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വായിച്ച് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ടിക്ക് മാർക്ക് കൊടുത്തു. അതിനുശേഷം ആക്ടിവേറ്റ് എന്ന് പറഞ്ഞാൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാ ഇവിടെ കാണുന്ന ഈ മെയിൽ ഐഡിയിലേക്ക് നമുക്ക് നമ്മുടെ പരാതി പറയാം. അല്ലെങ്കിൽ ഇവിടെ ടോൾ ഫ്രീ നമ്പറാണ് രണ്ട് മൂന്ന് നമ്പർ ഇവിടെ കാണാം. രണ്ട് നമ്പർ കാണാം നമുക്കപ്പോൾ. അതിൽ രണ്ട് മൂന്ന് നമ്പരുണ്ട്. ഇത് നമുക്ക് ഫ്രീ ആയിട്ടും വിളിക്കാം, പൈസ കൊടുത്തും വിളിക്കാവുന്ന. ഈ പൈസ കൊടുത്ത് ചാർജബിൾ ആയിട്ടുള്ളതിൽ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആക്ടിവേഷനിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്കിവിടെ ആക്ടിവേഷൻ ചെയ്യാൻ നോക്കാം എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇവിടെ ആക്ടിവേറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ മെസ്സേജ് പോകുന്നതിന് വേണ്ടി അലോ ചെയ്ത് കൊടുക്കുക. അലോ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സിം കാർഡ് ഏതാണ്, ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള യൂണിയൻ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉള്ള സിം കാർഡ് ഏതാണോ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെത് VI ആണ്, വോഡോഫോൺ ആണ്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ നമ്മുടെ ഫോണിൽ, അതായത് ഈ സിം കാർഡിൽ മെസ്സേജ് പോകുന്നതിനുള്ള ഒരു ചാർജ് ഉണ്ടാവണം, SMS പാക്ക് ഉണ്ടാവണം. അപ്പോൾ വെൽക്കം ബാക്ക്, യു ആർ ആൾറെഡി രജിസ്റ്റർഡ് വിത്ത് യോം ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതായത് എനിക്ക് ഞാൻ നേരത്തെ തന്നെ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സംഭവം കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആപ്ലിക്കേഷൻ രജിസ്റ്ററായി. അപ്പോൾ നേരത്തെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരാണ് നമ്മുടെ ഒരു ലൊക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സിം കാർഡ്, നമ്മുടെ ATM കാർഡിൻ്റെ ഡീറ്റെയിൽ ഇവിടെ ഒന്ന് കൊടുക്കുക. അപ്പോൾ നേരത്തെ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് ഇത്തരത്തിൽ വന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ അപ്ഡേറ്റ് എന്തൊക്കെയാണ് കാര്യങ്ങളാണ് വരുന്നത് ഇനി നമുക്ക് നോക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ മുന്നേ ഉണ്ടായിരുന്നത് വളരെ സിമ്പിളായിട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കുമ്പോൾ കുറച്ച് പ്രയാസമുള്ളതായിട്ട് നമുക്ക് തോന്നുമെങ്കിലും വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇനി മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ബാലൻസ് എൻക്വയറി എന്ന് പറഞ്ഞ് കാണാം. നമുക്ക് എപ്പോഴും വേണമെങ്കിലും പെട്ടെന്ന് ബാലൻസ് നോക്കാൻ ഇവിടെ ഈ ബാലൻസ് എൻക്വയറി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൈമറി അക്കൗണ്ട് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നം വരും. അപ്പോൾ നമ്മൾ ആദ്യം ലോഗിൻ ചെയ്തതിന് ശേഷം പിന്നീടൊരിക്കൽ നമുക്ക് എപ്പോഴും വേണമെങ്കിൽ ബാലൻസ് എൻക്വയറി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അതുപോലെ M-പാസ്ബുക്കും BIM ഒക്കെ ആക്ടിവേറ്റ് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ലോഗിൻ ചെയ്യാം. ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമ്മുടെ 4-അക്ക പിൻ നമ്പർ അല്ലെ ഫോണിൻ്റെ ഫിംഗർ പ്രിൻ്റ് നമുക്കൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കിവിടെ നമ്മുടെ ഒരു പിൻ നമ്പർ ഏതെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്താലും മതി. അതായത് നമുക്ക് MPIN എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നെറ്റ്
ഗൂഗിൾ ലൊക്കേഷൻ ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നമുക്കൊരു എം പിൻ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് നേരത്തെ യൂണിയൻ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നവർക്കറിയാം ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുന്നതിനുള്ള എം പിൻ ആണ്. അപ്പോൾ അത് നമ്മളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും, ആ പിൻ നമ്പർ തന്നെ ഉപയോഗിക്കും. അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ എം പിന്നെ നമ്മൾ ഒരു ക്രിയേറ്റ് ചെയ്യുക, ക്രിയേറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഇത്തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ വരും ഫിംഗർ പ്രിൻറ്റ് അതൻറ്റിക്കേഷൻ. അപ്പോൾ നമുക്ക് ഈ എം പിൻ ഉപയോഗിക്കാതെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇവിടെ എസ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫോണിലുള്ള ഫിംഗർ പ്രിൻറ്റ് ബയോമെട്രിക് ഒന്ന് ജസ്റ്റ് ഒന്ന് വിരൽ ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഓക്കെ ആവും. അതായത് അതിനുശേഷം സെലക്ട് തീം ചോദിക്കും. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, ആദ്യത്തെ തന്നെ സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം അപ്ലൈ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. ഇത്തരത്തിലാണ് ഇനി ആപ്ലിക്കേഷൻ ഓണായി വരുന്നത്. അപ്പോൾ നമ്മൾ ഫോണിൽ ഇത് വ്യോമെന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഇതുപോലെ ഓണായി വരും. എം പിൻ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ലോഗിൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഓണായി വരും. വളരെ സിമ്പിളാണ് ഉപയോഗിക്കാൻ. ദാ ഇവിടെ ഒരു കണ്ണിൻ്റെ ബട്ടൺ കണ്ടു, ഐ ബട്ടൺ. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാലൻസ് എല്ലാം കാണാൻ പറ്റും. നമ്മൾ എത്ര രൂപയാണ് അക്കൗണ്ട് ബാലൻസ്, സേവിങ് അക്കൗണ്ട് എത്രയാണ്, വേറെ എന്തെങ്കിലും ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ ഫസ്റ്റ് തന്നെ കാണാം. അപ്പോൾ ഇതാണ് ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പൈസ അയക്കുന്ന ഓപ്ഷൻസ് ആണ്. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഈ സെൻഡ് മണി എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നമ്മൾ വളരെ പെട്ടെന്ന് ഒരാൾക്ക് പൈസ അയക്കണം എന്നുണ്ടെങ്കിൽ ക്വിക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്തിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ബെനിഫിഷ്യറായിട്ട് ആഡ് ചെയ്തിട്ടുള്ളവരതാണെങ്കിൽ അപ്പോൾ നമ്മൾ ഈ പേ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ബെനിഫിഷ്യറി ആയിട്ടുള്ള നമ്മുടെ അക്കൗണ്ട് ആദ്യം സെലക്ട് ചെയ്യുക. അതിനുശേഷം എമൗണ്ട് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ആർക്കാണ് അയക്കേണ്ടത് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. IMPS വഴിയാണോ NEFT വഴിയാണോ എന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ സേവിങ് അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇവിടെ എന്ന് പറയുന്നത് ട്രാൻസ്ഫർ ടു ആർക്കാണോ അയക്കേണ്ടത് അവരുടേതാണ്. അപ്പോൾ നമ്മൾ ബെനിഫിഷ്യറിയായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ട് നമുക്കിവിടെ ഓൾറെഡി കാണിക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് ഇവിടെ കൊടുക്കുക. ഇനി ക്വിക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് യൂണിയൻ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ ഒന്ന് സെലക്ട് ചെയ്യുക. അല്ല ഇനി മറ്റൊരു SBI അക്കൗണ്ടൊക്കെ ആണ്, അല്ലെങ്കിൽ ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ ആ അക്കൗണ്ട് ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക, പൈസ ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പഴയതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ വിശദമായിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ VIM UPI എന്ന് പറഞ്ഞാൽ അറിയാം, ഗൂഗിൾ പേ പോലെയുള്ള അല്ലെങ്കിൽ ഫോൺ പേ പോലെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന അതേ രീതിയിൽ UPI വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ഓപ്ഷനാണ്. പിന്നെ നമുക്ക് എല്ലാത്തരം ബില്ലുകളും അടയ്ക്കാൻ പറ്റും, പേ ചെയ്യാം. ഇവിടെ ബിൽ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൗസിംഗ്, സൊസൈറ്റി, ഗ്യാസ്, ക്ലബ് ലാൻഡ്, മൊബൈൽ, പോസ്റ്റ് പെയ്ഡ്, എഡ്യൂക്കേഷൻ, DTH റീചാർജ്, ഇൻഷുറൻസ്, ടാക്സ്, ക്രെഡിറ്റ് കാർഡ്, കേബിൾ TV, വാട്ടർ ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല്, ഹോസ്പിറ്റൽ ബില്ല്, ബ്രോഡ്ബാൻഡ് കണക്ഷൻ, ഫാസ്റ്റാഗ്, എല്ലാത്തരം ബില്ലുകളും നമുക്ക് പൈസ ബില്ല് പേയ്മെൻറ്റുകൾ ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ ബിൽ പേ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വരുന്നത്. അത് കഴിഞ്ഞ് വരുന്നത് നമുക്ക് ഓപ്പൺ FD. നമുക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് തുടങ്ങണമെങ്കിൽ നമുക്ക് ഈ ഓപ്പൺ FD എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ വരുന്നത് ഓപ്പൺ ലാഡ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അതായത് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഫീച്ചറുകൾ വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് M Passbook എന്ന് പറയുന്നതാണ്. അപ്പോൾ മൊബൈൽ പാസ്ബുക്ക്, നമുക്ക് മുമ്പ് ഫിസിക്കൽ പാസ്ബുക്ക് ബുക്കായിട്ട് തരും. ഇപ്പോൾ നമുക്ക് ബുക്കായിട്ട് കിട്ടുമെങ്കിലും നമുക്ക് എപ്പോഴും ഫോണാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോൺ വഴി നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സേവിങ് അക്കൗണ്ട് ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് ബാലൻസ്, പിന്നെ നമ്മുടെ ലാസ്റ്റ് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസുകൾ എല്ലാം വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, എനേബിൾ ഇൻ പ്രീ ലോഗിങ്. അപ്പോൾ നമ്മൾ ഇവിടെ എന്ത് ചെയ്യുക, ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് അക്സെപ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനി ലോഗിൻ ചെയ്യാതെ തന്നെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ, അതായത് M Passbook, നമുക്ക് നമ്മുടെ അക്കൗണ്ട് ബാലൻസും അതുപോലെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ബാങ്കിങ് സംബന്ധമായിട്ട് അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് പൈസ അയക്കാം, അതുപോലെ UPI ട്രാൻസാക്ഷൻ ചെയ്യാം, അതായത് QR കോഡൊക്കെ സ്കാൻ ചെയ്ത് പൈസ കടയിലൊക്കെ പേ ചെയ്യാൻ ഈ VIM UPI ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാനിവിടെ എനേബിൾ ചെയ്തിട്ടില്ല. എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത്
കാര്യങ്ങളെല്ലാം നമുക്ക് അയക്കാൻ പറ്റും. ഇവിടെ ക്യു ആർ കോഡ് സ്കാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താഴെ കാണാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കടയിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പൈസ കൊടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഇവിടെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടോ, താഴെ ഇടത് സൈഡ് രണ്ടാമത് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ അക്കൗണ്ട് ഉണ്ടെന്നുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് കാണാൻ പറ്റും. പിന്നെ ക്യു ആർ കോഡ് ഞാൻ പറഞ്ഞു. പിന്നെ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇതിവിടെ കാണാം. കറണ്ട് അക്കൗണ്ട്, സേവിങ് അക്കൗണ്ട്, നമ്മുടെ എല്ലാ റിക്കറിങ് ഡെപ്പോസിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങാനും അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നോക്കാൻ പറ്റും. പിന്നെ കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, അതായത് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് ലിങ്ക് ചെയ്യാനും കാർഡിൻ്റെ ഡീറ്റെയിൽ അറിയാം. പിന്നെ ലോണ് കാര്യങ്ങൾ, ഇൻവെസ്റ്റ്മെൻറ്റ്, ഇൻഷുറൻസ്, ഗവൺമെൻറ് സ്കീമുകളെ കുറിച്ച് അറിയാം. പേയ്മെൻറ്റ് സർവീസ്, ഡെമോ വീഡിയോ, ഇത്രയുമാണ് ഈ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. പിന്നെ വരുന്നത് നമുക്കിവിടെ കാണാം, ഏറ്റവും താഴെ വലത് സൈഡ് ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിപ്പോൾ എനേബിൾ ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നമുക്ക് റീചാർജ് വളരെ ഈസി ആയിട്ട് മൊബൈൽ റീചാർജ് ചെയ്യാം, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഹോട്ടൽ ബുക്ക് ചെയ്യാം, ഓൺലൈൻ ടാക്സി, ഓൺലൈൻ ബസ് ബുക്ക്, ഡൊണേഷൻ, ഗിഫ്റ്റ് കാർഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊരു വാലറ്റ് കിട്ടും. ഇതാ ഇവിടെ കണ്ടോ, നമുക്ക് വാലറ്റ് ആക്ടിവേറ്റ് ചെയ്യാം. ന്യൂക്ലി എന്ന് പറഞ്ഞ ഒരു സംഭവം വെച്ചിട്ടാണ്, അതായത് ഒരു തേർഡ് പാർട്ടി വഴിയാണ് നമുക്ക് ഇതിനുള്ള ഒരു സംഭവം ഇവർ തരുന്നത്. അപ്പോൾ ഇതും വളരെ സിമ്പിളാണ്, നമുക്ക് ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഏറ്റവും മുകളിൽ ഇടത് സൈഡ് നമ്മുടെ ഒരു പ്രൊഫൈലിലേക്ക് പോകാൻ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പേര്, ഡീറ്റെയിൽ കാര്യങ്ങൾ, പിന്നെ എബൌട്ട്, ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിന് നമുക്ക് ലോഗിൻ ചെയ്യാം, ഫേവറേറ്റ് ഇൻബോക്സ്, ചേഞ്ച് തീം, ഡീ രജിസ്റ്റർ ചെയ്യാം. പിന്നെ ഉള്ളത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഇവിടെയാണ് ഈ ബെൽ ഐക്കണിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇനിയുള്ള കാര്യം, നമ്മൾ ഇത്രയും മെയിൻ ഇൻ്റർഫേസിൽ പറഞ്ഞു. ഇനി നമ്മൾ വിരലുകൊണ്ട് ഇങ്ങനെ താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് ഓഫറുകൾ കാണാം. അതായത് നമുക്ക് പല വിധത്തിലുള്ള ലോണുകൾ, ഹോം ലോണ്, അതുപോലെയുള്ള ഗവൺമെൻറ് സുകന്യ സമൃദ്ധി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ളത്, പിന്നെ ഗോൾഡ് ലോൺ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള കുറച്ച് പരസ്യങ്ങളാണ് വരുന്നത്. അത് കഴിഞ്ഞ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ, റീചാർജ് ചെയ്യാനൊക്കെ ഉള്ള കുറച്ച് ഓപ്ഷൻസ്, യു പി ഐ വഴിയുള്ള ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്, 5 നമുക്കിവിടെ കാണാം. പിന്നെ നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കിവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ഗവൺമെൻറ് സ്കീമുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ഇൻഷുറൻസ്, തുടങ്ങി NPS നാഷണൽ പെൻഷൻ സ്കീം, സുകന്യാ സമൃദ്ധി, പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ട്, ഇതിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ ലോൺ കാര്യങ്ങൾ, അപ്പോൾ മറ്റേതൊരു ബാങ്കിലും ഇല്ലാത്ത അത്രയും ഗവൺമെൻറ് രീതിയിലുള്ള നാരി ശക്തി, ശിശുമുദ്ര, ലോൺ അഗെയിൻസ്റ്റ് ഡെപ്പോസിറ്റ്, അതായത് നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയാലും എടുക്കുകയാണ്, കിഷോർ മുദ്ര, ടേൺ മുദ്ര, എഡ്യൂക്കേഷൻ, ഇങ്ങനെയുള്ള സർക്കാർ കംപ്ലീറ്റ് സ്കീം, GST ലോൺ, കിസാൻ ക്രെഡിറ്റ് കാർഡ് തുടങ്ങിയ എല്ലാ വിധത്തിലുള്ള സർക്കാർ, ഗവൺമെൻറ്, കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി സ്കീമുകളിലുള്ള ലോണുകളൊക്കെ നമുക്ക് ഈ യൂണിയൻ ബാങ്കിൻ്റെ ഈ വ്യോം ആപ്പ് വഴി നമുക്ക് ഈ ലോൺസ് എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് പേ ലോൺ, EMI എന്ന് പറയുന്ന നമ്മുടെ ലോൺ തിരിച്ചടയ്ക്കാനും ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് വരുന്ന സർവീസസ് എന്ന് പറഞ്ഞിട്ടാണ്, ഇതും വളരെ നല്ല കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കൊരു ലോണൊക്കെ എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ഇട്ട് എത്ര രൂപ ഇൻട്രസ്റ്റ് വരും എന്നൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. പിന്നെ M-PASSBOOK നമുക്കറിയാം. പിന്നെ നോമിനി ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്യാം. സർവീസ് റിക്വസ്റ്റ്, കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് വരും. പിന്നെ ഇൻട്രസ്റ്റ്, ടാക്സ് ഡിഡക്ഷൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ നമുക്കിവിടെ നിന്ന് എടുക്കാം. വാല്യൂ ആഡഡ് സർവീസുകൾ, ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് യൂണിയൻ ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള സംവിധാനം, ഇത്രയുമാണ് ഈ ആപ്ലിക്കേഷൻ്റെ മെയിനായിട്ടും വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. യൂണിയൻ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക.